അതെ, അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്നെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്ക്, അല്ലെങ്കിൽ ഞാൻ ചെയ്യണ എന്തെങ്കിലുമൊക്കെ പണി കണ്ടിട്ടൊന്ന് പഠിക്ക്. നിങ്ങളൊക്കെ കെട്ടിച്ചു വിടാനുള്ളതല്ലേ, അവിടെ ഇങ്ങനെ നിന്ന എന്തെങ്കിലും പണി നിങ്ങൾക്ക്. എന്നിട്ട് അവിടെ പോകുമ്പോൾ ഒരു പണി അറിയില്ല അറിഞ്ഞാണ്ട് എല്ലാവരും കുറ്റം പറയൽ ഇന്നേക്കാരം. ഒരു പണിയും കണ്ടറിഞ്ഞെടുക്കൂല, ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഏത് നേരം ഉണ്ടാവുള്ളൂ മൊബൈൽ ഇങ്ങനെ തോണ്ടി കളിച്ചു. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവിടെ പോയാൽ എല്ലാ പണി എടുക്കേണ്ടി വരും. നമ്മളെ പെരീത്തായി ഇങ്ങനെ മൊബൈലും കുത്തിക്കാണ്ടിരുന്ന് കിടന്നുറങ്ങാനൊന്നും പറ്റൂല. എല്ലാ പണിയും ചെയ്യേണ്ടി വരും. എൻ്റെ ഉമ്മ ഒന്ന് നിർത്തുങ്ങള്. കുറേ കാലമായിട്ട് ഞാൻ അത് കേൾക്കാൻ തുടങ്ങിയിട്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ് അന്ന് തുടങ്ങിയതാണ്. കല്യാണം കഴിച്ച് പോകലാണെന്ന് പറയാൻ തുടങ്ങിയിട്ട്. എന്താ ഞങ്ങൾ പെൺകുട്ടികളത് കല്യാണം കഴിഞ്ഞ് പോയാൽ അവിടുത്തെ അടിമപ്പണി എടുക്കാനുള്ളതാണ് നമ്മൾ വിചാരിക്കണേ. എല്ലാ ഉമ്മമാരെ പറച്ചിലും ഇത് തന്നെയാണ്. എന്നാൽ അതല്ല വേണ്ടത്. ഒരു പെൺകുട്ടിക്ക് കൊടുക്കേണ്ടത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഒരു ജോലിയാണ്. അതൊക്കെ അതിൻ്റെ ശേഷം മാത്രം കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി.